ക്രിക്കറ്റ്, കേക്ക്, സർക്കസ്. തലശ്ശേരി എന്ന് കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന 3 കാര്യങ്ങളാണിത്, അല്ലേ? എന്നാൽ അധികം ആരും ശ്രദ്ധിക്കാത്ത തലശ്ശേരിയുടെ സിരകളിൽ ഒഴുകുന്ന 4ാമതൊരു വികാരമുണ്ട്: ഹോക്കി. ആ ഹോക്കിക്ക് മലയാള സിനിമയിലെ 2 സൂപ്പർ താരങ്ങളുടെ പേരുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആ കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. കാലങ്ങൾക്ക് മുൻപ് തലശ്ശേരിയിൽ തന്റെ യൗവനകാലം ഹോക്കി ഗ്രൗണ്ടുകളിൽ ചിലവഴിച്ച ഒരു യുവാവുണ്ടായിരുന്നു. സിനിമയായിരുന്നു സ്വപ്നമെങ്കിലും വൈകുന്നേരങ്ങളിൽ ഹോക്കി കളി കാണുക എന്നത് അദ്ദേഹത്തിന് ഒരു ലഹരിയായിരുന്നു. അങ്ങനെയിരിക്കെ തന്റെ വിവാഹശേഷം ഭാര്യ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ആ യുവാവ് മനസ്സിലൊരു തീരുമാനമെടുത്തു. ജനിക്കുന്നതൊരു ആൺകുട്ടിയാണെങ്കിൽ അവന് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഹോക്കി താരത്തിന്റെ പേരിടും. അക്കാലത്ത് ഇന്ത്യൻ ഹോക്കിയിലെ മിന്നും താരമായിരുന്നു വിനീത് കുമാർ. ആ ആവേശം ഒട്ടും ചോരാതെ അദ്ദേഹം തന്റെ ആദ്യത്തെ മകന് പേരിട്ടു, വിനീത്. വർഷങ്ങൾക്കിപ്പുറം 2ാമതൊരു ആൺകുട്ടി കൂടി ജനിച്ചു. അപ്പോഴും ആ ഹോക്കി പ്രേമിക്ക് സംശയമില്ലായിരുന്നു. ഇന്ത്യൻ ഹോക്കിയുടെ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന സാക്ഷാൽ ധ്യാൻ ചന്ദിന്റെ പേര് അദ്ദേഹം മകന് നൽകി, ധ്യാൻ. ഇപ്പോൾ ആളെ പിടികിട്ടിയില്ലേ? മലയാള സിനിമയുടെ ചിരിയും ചിന്തയും മാറ്റിമറിച്ച തിരക്കഥയുടെ തമ്പുരാൻ സാക്ഷാൽ ശ്രീനിവാസൻ. P.A. ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം വെള്ളിത്തിരയിലേക്ക് എത്തിയത്. പിന്നീട് 1984 പ്രിയദർശൻ സംവിധാനം ചെയ്ത ഓടരുതമ്മാവ ആളറിയാം എന്ന ചിത്രത്തിലൂടെ തിരക്കഥാകൃത്തായി അദ്ദേഹം തന്റെ വരവറിയിച്ചു. 48 വർഷം നീണ്ടുനിന്ന സിനിമാ ജീവിതത്തിൽ 54 ചിത്രങ്ങൾക്ക് അദ്ദേഹം തിരക്കഥയൊരുക്കി. വടക്കുനോക്കി യന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്യുകയും ചെയ്തു. 1998 സാമൂഹ്യ പ്രസക്തിയുള്ള മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന്റെ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന ചിത്രത്തിന് ലഭിച്ചു. അഭിനയം, തിരക്കഥ, സംവിധാനം, നിർമ്മാണം, തൊട്ടതെല്ലാം പൊന്നാക്കിയ മികച്ച പ്രതിഭയായിരുന്നു അദ്ദേഹം. ഇന്ന് മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന വിനീത് ശ്രീനിവാസന്റെയും ധ്യാൻ ശ്രീനിവാസന്റെയും പേരുകൾക്ക് പിന്നിൽ അവരുടെ അച്ഛന്റെ അടങ്ങാത്ത ഹോക്കി പ്രേമത്തിന്റെ കൂടി കഥയുണ്ട്. 2025 ഡിസംബർ 20 അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞെങ്കിലും അദ്ദേഹം മക്കൾക്ക് നൽകിയ ഈ പേരുകളിലൂടെ ആ ഹോക്കി പ്രേമം ഇന്നും മായാതെ നിൽക്കും. തലശ്ശേരിയുടെ സ്വന്തം ശ്രീനിവാസന് ആദരം.